ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈദിൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഷെയിനിന്ന് വാങ്ങിയ ഓർഡർ വരുന്ന ക്ലിപ്പൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഈദിൻ്റെ ബിസിയേനോ തിരക്കേനോ അതുകൊണ്ട് എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈദ് ഔട്ട്ഫിറ്റിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കാൻ വിചാരിച്ച്. കാരണം ഈദ് വ്ളോഗിൽ അതും കൂടി ഉൾപ്പെടുത്തിയാൽ എല്ലാം കൂടി വളരെ ലെങ്തി ആയി പോവും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമുക്ക് ഈദ് വ്ളോഗ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഇതിന് ടിന്നി ഡ്രസ്സാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. മക്കൾക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ഡ്രസ്സും പിന്നെ എനിക്കും നഫ്കക്കും ഒരേപോലത്തെ ഡ്രസ്സാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഓപ്പൺ ആക്കുന്നത് ഒരു സോക്സാണ്. ഇത് പാൻറ് ടൈപ്പ് സോക്സാണ്, മക്കൾക്ക് ഫ്രോക്കിലേക്കൊക്കെ ഇടാൻ പറ്റിയ സോക്സാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഓപ്പൺ ആക്കാൻ പോകുന്നത് മക്കളുടെ ഡ്രസ്സാണ്. ഇതൊരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിന് ഒരു പാൻറ് ആൻഡ് ടോപ്പ് ടൈപ്പാണ് ഈ ഡ്രസ്സ്. ഇതാണ് ഫസ്റ്റ് സെലക്ട് ചെയ്തത്. ഇത് ഭയങ്കര ഇഷ്ടമായപ്പോൾ വേഗം സെലക്ട് ചെയ്ത് ഇപ്പോൾ രണ്ടാൾക്കും ഒരേപോലത്തെ തന്നെ ആക്കിട്ടോ. ഇതൊരു വെറൈറ്റി ഡ്രസ്സായിട്ട് തോന്നിട്ടോ. പാൻറ്റുമേൽ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ, പ്രിൻറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. വൈറ്റ് തന്നെയായിട്ട് പ്രിൻറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ടോപ്പാണെങ്കിൽ പ്ലെയിൻ ആണ് കേട്ടോ, എന്നാലും അതിൻ്റെ ആ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ്. കാണാൻ നല്ല രസമുണ്ട്. ഇനി മക്കൾക്ക് ഇട്ടിട്ടാണെങ്കിലും നല്ല ഭംഗിയുണ്ട് ഇനി കേട്ടോ. ഇത് പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി വാങ്ങിയതിന്. ഇത് നല്ല ഭംഗിയുണ്ടായപ്പോൾ അതേമാതിരി നല്ല ഇഷ്ടമായപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടോ. ചെറിയ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടാണ് ഡ്രസ്സ്. ഇനി നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ഡ്രസ്സാണ്. അത് ഷർട്ടേനും നൗഫൽക്കാർക്ക് ഷർട്ട് എടുത്ത്, അപ്പോൾ അതിൻ്റെ അതേ ഇതിൽ തന്നെ എനിക്ക് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഷർട്ടും ഞാൻ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഞാൻ ഷർട്ടിലേക്ക് വാങ്ങിയ സ്കാർഫാണ്. അതൊരു യെല്ലോയിഷ് കളറേനു. കാരണം ഷർട്ടിൽ പ്രിൻറ്റിൽ യെല്ലോയിഷ് കളർ വരുന്നുണ്ട്, അതായിരിക്കും സൂട്ടാവാൻ തോന്നി. അപ്പം പിന്നെ ഇങ്ങനത്തെ ഒരു ഷോളാണ് കേട്ടോ എടുത്തത്. ഷെയിന് ഇതിന് മുന്നേ ഡ്രസ്സ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ സ്കാർഫിനെ പറ്റിയാണ് പറയാനുള്ളത്. സ്കാർഫ് എപ്പോഴും വെറൈറ്റി സ്കാർഫുകളുണ്ട് കേട്ടോ ഷെയിനിൽ, അടിപൊളിയാണ്. അതേപോലെ തന്നെ തീരെ വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് റോള് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്, നല്ല നമ്മൾ ആ ഒരു ഇതിന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കാണ്. അടിപൊളി സ്കാർഫിന് കേട്ടോ. ഇനി ലാസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോണത് പാൻറ്റാണ്. ഇത് നൗഫൽക്കൊക്കെ വാങ്ങിയ പാൻറ്റാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ അതേമാതിരി തന്നെ ഭയങ്കര ഇഷ്ടമായപ്പോൾ ഈ ഷർട്ടിലേക്കും നല്ല സ്യൂട്ട് ആവുമെന്ന് വിചാരിച്ച് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഈദ് ഔട്ട്ഫിറ്റൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഈദ് വ്ളോഗിൽ വരുന്നതാണ്. അതുവരേക്കും ബായ്, അസ്സലാമു അലൈക്കും.